ഹായ്, വെൽക്കം ഓൾ ടു ലെച്യൂസ് എജ്യൂ ടിപ്സ്. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്യൂസ് എജ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്താ പറയുന്നത്, ഇപ്പം ചെയ്യാൻ പോകുന്ന LDC എക്സാമിനേഷനോ അതുപോലെ തന്നെ CPO അങ്ങനെയുള്ള ഡിഗ്രി പ്രിലിംസ് അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു ക്ലാസ്സാണ്. LGSകാരെ തൽക്കാലം ഒന്ന് മാറ്റി അവർക്ക് നമ്മൾ 150 ടോപ്പിക്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസും കറണ്ട് അഫയേഴ്സും ഒക്കെ വരുമ്പോൾ ഞാൻ പറയാറുണ്ട് മാത്സും. ഇതിപ്പം മലയാളം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മലയാളം സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടി മാത്രം കണ്ടാൽ മതി, LGSകാർ കാണണമെന്നില്ല. LGSകാർ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോയി വേറെ എന്തെങ്കിലും ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് മലയാളമാണ്, മലയാളത്തിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഏതാണെന്ന് ചോദിച്ചാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് എസ്പെഷ്യലി മലയാളം ഇംഗ്ലീഷ് ഇത് രണ്ടും നമുക്ക് നല്ല രീതിയിൽ ചിലപ്പോൾ സെയിം ക്വസ്റ്റ്യൻ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മലയാളവും ഇംഗ്ലീഷും പഠിക്കുമ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിക്കുക. മലയാളത്തിലാണെങ്കിൽ നമുക്ക് ശൈലികൾ പഴഞ്ചൊല്ലുകളൊക്കെ സെയിം ആയിട്ട് വീണ്ടും ചോദിക്കാറുണ്ട്. അതുപോലെ മലയാളം എപ്പോഴും സെയിം ആയിട്ട് ചോദിക്കുന്ന മറ്റ് കുറച്ച് കാര്യങ്ങളാണ് സമാന പദം ഇടയ്ക്ക് നമ്മൾ കാണാറുണ്ട്, വിപരീത പദം, പര്യായ പദം, ലിംഗം, ബഹുവചന രൂപം, ഇതൊക്കെ ഒറ്റപ്പദം, ഇതൊക്കെ ഇത്രയും കാര്യങ്ങൾ കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ചെയ്ത് സെയിം ക്വസ്റ്റ്യൻസ് നമുക്ക് തരാറുണ്ട്. ഓപ്ഷൻസ് മാറും, ക്വസ്റ്റ്യൻ അതൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മലയാളവും ഇംഗ്ലീഷും എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ്. അധികം ദീർഘിക്കാതെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 91. അയാൾ പിരിച്ചെഴുതുക. ആ അധികം ആൾ, ആ അധികം അൾ, ആ അധികം അവൾ, ഇവയൊന്നുമല്ല, അയാൾ. അയാൾ ഇത് പി എസ് സി ഇതിനു മുമ്പും ചോദിച്ച് കണ്ട സെയിം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സോ അതുകൊണ്ട് പഠിച്ചു വെച്ചേക്കണം. അയാൾ എങ്ങനെ പിരിച്ചിരുന്നത്? ആ അധികം ആൾ, ആ അധികം ആൾ, അയാൾ. അപ്പൊ ഇയാളാണെങ്കിലോ ഈ അധികം ആൾ, ഇയാൾ. അപ്പം ആ അധികം അൾ അവളാണ്, ആ അധികം അൾ അവൾ, ആ അധികം ആൾ അയാൾ. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? അവൻ മാത്രമേ വന്നുള്ളൂ, അവനൊരക്ഷരം ഉരിയാടിയില്ല, കേവലം ജലപാനം മാത്രം നടത്തി, വെറും വെള്ളം മാത്രം കുടിച്ചു. അവൻ മാത്രമേ വന്നുള്ളൂ എന്ന് പറയേണ്ട കാര്യമില്ല അല്ലേ. അവൻ വന്നു എന്ന് പറഞ്ഞാലും മതി. അവൻ വന്നു എന്ന് പറഞ്ഞാൽ അവൻ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ള അർത്ഥമുണ്ട്. പിന്നെ അവൻ മാത്രമേ വന്നുള്ളൂ എന്നുള്ള ആവശ്യമില്ല. അവനൊരക്ഷരം ഉരിയാടിയില്ല, അവിടെ നമുക്ക് മിസ്റ്റേക്ക് ഒന്നുമില്ല, അവനൊരക്ഷരം ഉരിയാടിയില്ല. കേവലം ജലപാനം മാത്രം നടത്തി, എന്ത് പറയണം, ജലപാനം മാത്രം നടത്തി എന്ന് പറഞ്ഞാൽ മതി. അവിടെ കേവലത്തിന്റെ ആവശ്യമില്ല മാത്രം വരുമ്പോൾ. വെറും വെള്ളം മാത്രം കുടിച്ചു, വെള്ളം മാത്രം കുടിച്ചു എന്ന് പറഞ്ഞാൽ വെറുമിന്റെ ഉപയോഗം നമുക്ക് വേണ്ട അവിടെ. നെക്സ്റ്റ്, ചാൾസ് ഡാർവിന്റെ ദ ഒറിജിൻ ഓഫ് സ്പീഷീസ്, ജീവി വർഗങ്ങളുടെ ഉത്ഭവം എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഗോപാലകൃഷ്ണൻ, KR ശിവരാമപ്പണിക്കർ, ഡോക്ടർ രതി മേനോൻ, സുരേഷ് കോശി. മക്കളെ, ഇത് PSC ക്യാൻസൽ ചെയ്തിരുന്നു. ഇതിന്റെ ശരി ഉത്തരം ഇതിനകത്ത് തന്നിട്ടില്ല. ശരി ഉത്തരം എഴുതിയെടുത്തോളൂ. പി സുദർശനൻ ആണ് ചാൾസ് ഡാർവിന്റെ ദ ഒറിജിൻ ഓഫ് സ്പീഷീസ്, ജീവി വർഗങ്ങളുടെ ഉത്ഭവം എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. PSC സുദർശനൻ. ഇത് PSC റൈറ്റ് ആൻസർ തന്നിട്ടില്ല കേട്ടോ, ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചന രൂപം ഏത്? സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പെണ്ണുങ്ങൾ, വേലക്കാർ, അധ്യാപകർ, പെണ്ണ്. പെണ്ണ് എന്ന് പറയുന്നത് എന്താണ്? ബഹുവചനമല്ല. അധ്യാപകർ എന്ന് പറയുമ്പോൾ അതിൽ അധ്യാപികമാരുമുണ്ട്, അധ്യാപകന്മാരും ഉൾപ്പെടും. അതായത് ഇതിനകത്ത് പുല്ലിംഗ ബഹുവചനവും സ്ത്രീലിംഗ ബഹുവചനവും അതിനകത്ത് വരുന്നുണ്ട്. വേലക്കാർ, അതിൽ വേലക്കാരികളും വേലക്കാരന്മാരും വരും അല്ലെ. അപ്പൊ പെണ്ണുങ്ങളാണ് ഇതിനകത്ത് എന്ത്, സലിംഗ ബഹുവചനം ഏതാന്ന് ചോദിച്ചത് പെണ്ണുങ്ങൾ. നെക്സ്റ്റ്, പുറം അധികം അടി ചേർത്തെഴുതുക. പുറം അധികം അടി ചേർത്തെഴുതുക. പുറവടി, പുറമടി, പുറമ്മടി, ഇവയൊന്നുമല്ല. പുറം പ്ലസ് അടി എന്താണ്? പുറമടി അല്ലെ. പുറം പ്ലസ് അടി, പുറമടി. ഇപ്പൊ ഓപ്ഷൻ B ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് നോക്കിയേ, താഴെ തന്നിരിക്കുന്നതിൽ സൂര്യന്റെ പര്യായമല്ലാത്ത പദം. അപ്പൊ സൂര്യന്റെ പര്യായ പദങ്ങളാണ് ബ്രഹ്നൻ, ഹരിദശ്വൻ, വികർത്തനൻ. തന്നിരിക്കുന്നതിനകത്ത് സൂപവർണി എന്ന് പറഞ്ഞാൽ അത് സൂര്യന്റെ പര്യായമല്ല. സൂപവർണി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാട്ടുപയർ. എഴുതി വെച്ചോളൂ, സൂപവർണി, സൂപപർണി. വാക്യപരം പാ വന്നാലും കാട്ടുപയർ തന്നെയാണ്.
സൂപ്പവർണി അല്ലെങ്കിൽ സൂപ്പർപർണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് കാട്ടുപയറാണ്. ഓർത്തു വെക്കുക. അപ്പം സൂര്യന്റെ പര്യായമായിട്ട് നമുക്ക് തന്നിട്ടുള്ളൂ, സൂര്യന്റെ പര്യായമായിട്ട് തന്നിട്ടുള്ള ഏതാണ്? ബ്രഹ്നൻ, ഹരിദശ്വൻ, വികർത്തനൻ. സൂപവർണി എന്തല്ല? സൂര്യന്റെ പര്യായമല്ല. അപ്പൊ സൂപപർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ കാട്ടുപയർ എന്നാണ്. അതുപോലെ തന്നെ സൂപ്യവർണി എന്നും സൂപപർണി എന്നും ഒക്കെ പറയൂ കേട്ടോ. നെക്സ്റ്റ്, അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം തിരഞ്ഞെടുത്ത് എഴുതുക. തുല്യത, തുല്യതയുടെ അടിയിലാണ് വരച്ചിരിക്കുന്നത്. തുല്യതയെക്കുറിച്ചുള്ള ആദർശം ജനാധിപത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അധമം, അനാഥം, അതുല്യം, അപ്രധാനം. തുല്യത നമുക്കറിയാം, തുല്യം, തുല്യത്തിന്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ വിപരീത പദം എന്ന് പറയുന്നത് എന്താണ്? അതുല്യം അല്ലെ. തുല്യം, അതുല്യം, വളരെ സിമ്പിൾ ആണ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ വാക്ക് തിരഞ്ഞെടുക്കുക. ഇത് പല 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 തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാക്കണ്ട. ആദ്യത്തെ അസ്തിത്വം ആണെന്ത്? ശരിയായ വാക്ക്. അസ്തിത്വം അല്ലെ, തായാണ് വരുന്നത്. അസ്തിത്വം, ഇതാണ് ശരിയായത്. അപ്പൊ ബാക്കി നമ്മൾ നോക്കി കൺഫ്യൂഷൻ അടിപ്പിക്കണ്ട. നെക്സ്റ്റ്, അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തിരഞ്ഞെടുത്ത് എഴുതുക. വ്യാകരണം അറിയാവുന്നവർക്കേ ഈ ഗ്രന്ഥം ശരിയായി മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ വ്യാകരണം അറിയാവുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദമാണ് നമുക്ക് വേണ്ടത് അല്ലെ. സൈദ്ധാന്തികൻ, പണ്ഡിതൻ, ചിന്താഗ്രസ്തൻ, വ്യാകരണൻ. വ്യാകരണം അറിയുന്നവർ ആരാണ്? വ്യാകരണനാണ് അല്ലെ. അപ്പൊ വ്യാകരണം അറിയാവുന്നവർക്ക് ഈ ഗ്രന്ഥം ശരിയായി മനസ്സിലാക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ വ്യാകരണനെ ഈ ഗ്രന്ഥം ശരിയായി മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ വ്യാകരണം അറിയാവുന്നവന്റെ ഒറ്റപ്പദം PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും കിട്ടിയേക്കാവുന്നതാണ്, പഠിച്ചു വെക്കുക. നെക്സ്റ്റ്, അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുത്ത് എഴുതുക. സുഹൃത്തുക്കളിൽ നിന്നും അഞ്ചാം പത്തിക്കാരെ ഒഴിവാക്കുക തന്നെ വേണം. അഞ്ചാം പത്തി എന്നുള്ള ശൈലിയുടെ അർത്ഥം ധനവാന്മാരെ, വിദ്യാസമ്പന്നരെ, ഭിക്ഷാടകരെ, ഒറ്റം കൊടുക്കുന്നവരെ. എന്താണ് അഞ്ചാം പത്തിക്കാര്? ഒറ്റ കൊടുക്കുന്നവരാണ് അല്ലെ. അപ്പൊ ഒറ്റം കൊടുക്കുന്നവരാണ് എന്ന് പറയുന്നത് അഞ്ചാം പത്തിക്കാര്. അഞ്ചാം പത്തിയും PSC നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ 10 ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലെ മലയാളത്തിന്റേതായിട്ട് ചെയ്ത. അപ്പൊ ഇതില് 10-ൽ 10 ശരിയായി എന്നുള്ളവർ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ആൻസർ പറയുന്നതിന് മുമ്പ് ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴേ നിങ്ങൾക്ക് അവിടെ ആൻസർ ചെയ്യാനുള്ള ഒരു ചെറിയ ടൈം ഉണ്ട്. അത് നിങ്ങൾ ചെയ്തു പോകുമ്പോൾ, അപ്പൊ അത് 10-ൽ 10 കിട്ടിയവർ കമന്റ് ചെയ്യുക. 10-ൽ 9 കിട്ടിയവരുണ്ടെങ്കിലും കമന്റ് ചെയ്യാം. അതിന് താഴത്തേക്ക് കമന്റ് ചെയ്യണമെന്നില്ല കേട്ടോ. കാരണം നമുക്കത് 10-ൽ 8 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനിരിക്കുന്ന, ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യുക. മലയാളം ഇംഗ്ലീഷിന്റെ ഒക്കെ പ്രത്യേകത ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. കാരണം ഇതിനകത്ത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ 10 ക്വസ്റ്റ്യൻ കണ്ടതില്ല, ഒരുപക്ഷെ നിങ്ങൾക്ക് ആ സൂര്യന്റെ പര്യായപദം അല്ലാത്തത് അല്ലെ, സൂപവർണി. അപ്പൊ ഞാൻ പറഞ്ഞു അത് കാട്ടുപയറാണ്. സൂപവർണി കാട്ടുപയർ, സൂപപർണി കാട്ടുപയർ, ഇതൊക്കെ കാട്ടുപയറാണ്. അപ്പൊ അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. പിന്നെ സൂര്യന്റെ പര്യായം എന്ന് പറഞ്ഞ് ബാക്കിയുള്ളത് എഴുതുക. പിന്നെ തുല്യം, വിപരീത പദം അതുല്യമാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അത് വേണ്ടി വരില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ പുതിയ ഇൻഫർമേഷൻസ്, പുതുതായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. പിന്നെ വ്യാകരണം അറിയാവുന്നവൻ, ഇത് നമ്മളോട് ഇതിനു മുമ്പ് പലതവണ വ്യാകരണന്റെ PSC ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അസ്തിത്വം, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള വാക്കാണ് ഏതാ? അസ്തിത്വം. പലരും നമ്മുടെ ശരീരത്തിലെ അസ്ഥി എന്ന് എഴുതിയിട്ട് ത്വം ഒക്കെ എഴുതി അതായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അതല്ല, അസ്തിത്വം എന്ന് പറഞ്ഞാല് തായാണ്, ഓക്കെ, തവളയുടെ ത. അപ്പം അസ്തിത്വം, അത് റിപ്പീറ്റഡ് ആണ്. വ്യാകരൺ നല്ല രീതിയിൽ PSC പല പല തവണ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ കൊടുത്തുകൊണ്ട്, പ്രത്യേക ഊന്നൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചിക്ക് പഠിക്കുക. ഇനിയും നമ്മൾ തുടരെ മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും. അപ്പൊ അതിനകത്ത് നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക, പഠിച്ചു തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് 3:00 ആണ്. 5 ക്ലാസ്സാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും മാക്സിമം തരാൻ പറ്റുമെങ്കിൽ, ഇൻ കേസ് അതിനിടയ്ക്കൊരു സമയം ഉണ്ടെങ്കിൽ 12:00 മാക്സിമം ഇടാൻ ശ്രമിക്കാം. എന്താണെങ്കിലും ആരും സ്കിപ്പ് ചെയ്യേണ്ട. 12:00 ആകുമ്പോൾ ഒന്ന് നോക്കിയേക്കൂ, മിക്കവാറും ക്ലാസ് കാണും. ഇൻ കേസും 12:00 ഇല്ല എങ്കിൽ അടുത്ത ക്ലാസ് 3:00 അവൈലബിൾ ആയിരിക്കും. മിക്കവാറും ഉണ്ടാവും കേട്ടോ 12:00. ഇൻ കേസ് ഇനി എന്തെങ്കിലും ഇല്ല എങ്കിൽ 3:00 ക്ലാസ്. അപ്പോൾ ഒന്ന് കണ്ടുപോകുക. രാവിലെ ശരിക്കും 7:00 ആണ് ക്ലാസ് ഇടേണ്ടത്, പക്ഷേ ആ ഒരു ടൈം മാനേജ് ചെയ്യാൻ കുറച്ചായിട്ട് പറ്റുന്നില്ല.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് 7 o'clock എന്നുള്ള സമയത്ത് തന്നെ അപ്ലോഡിങ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും മാക്സിമം സഹകരിക്കുക, എന്നെ കൊണ്ട് ആവുന്നതുപോലെ ഞാൻ ക്ലാസ് തരാം. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ തൊണ്ടയ്ക്കിടയ്ക്ക് പ്രോബ്ലംസ് വരും. ഒന്നാമത് ഇപ്പോൾ ചൂടുമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് എനിക്ക് പെട്ടെന്ന് വേർപ്പടങ്ങി തലനീരിറങ്ങുന്ന ഒരു തൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സൗണ്ട് ഭയങ്കര ഒത്തിരി നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഒരു ഓൺലൈൻ ക്ലാസ് അല്ലേ എന്ന്. പക്ഷേ ഓൺലൈൻ ക്ലാസ് ആണല്ലേ, ഞാൻ എൻ്റെ സൗണ്ട് എടുക്കുന്നത് എനിക്ക് തന്നെ അറിയാം, അടിവയറി എന്ന് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നല്ല സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. വിത്തൗട്ട് സ്ട്രെയിൻ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ക്ലാസ് എടുക്കാൻ പറ്റില്ല, സംസാരിക്കാൻ ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എനിവേ അടുത്ത ക്ലാസ് മോസ്റ്റ് പ്രോബബ്ലി 12 o'clock കാണും. 12 o'clock ഇല്ല എങ്കിൽ 3 o'clock ഷുവർ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം, അടുത്ത സെഷനിൽ കാണാം. താങ്ക് യു.